RDX 100 crore ക്ലബിലെത്തുമോ? ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്, മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ആ ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. RDX 100 crore ക്ലബിൽ എത്തുമോ? RDX ഇതുവരെ തിയേറ്ററുകളിൽ നിന്ന് പോയിട്ടില്ല. കളക്ഷൻ റിപ്പോർട്ട് താഴെ പറയുന്നതാണ്. ഏതായാലും കളക്ഷൻ റിപ്പോർട്ട് പറയുന്നതിന് മുമ്പ് ഈ ഒരു സിനിമയെ കുറിച്ച് നമ്മൾ എല്ലാവരും വലിയ ആവേശത്തോടെയാണ് തിയേറ്ററിൽ നിന്ന് വരുമ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും സിനിമ കാണുന്ന വ്യക്തികൾക്ക് അതേ അഭിപ്രായം തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സഞ്ജു സാംസൺ ഈ സിനിമ കണ്ട് ചിത്രം തനിക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ള വാർത്തകൾ വന്നപ്പോൾ അതിന് തിരിച്ച് വളരെ നന്ദിയോടെ തന്നെ ഒരു കമന്റും അതുപോലെ ഒരു പോസ്റ്റും ഇട്ട വ്യക്തിയാണ് ചിത്രത്തിലെ നായകനായ ആന്റണി പെപ്പെ. അങ്ങനെ നോക്കുമ്പോൾ ചിത്രം ഒരുപാട് പ്രേക്ഷകരിലേക്ക് വീണ്ടും എത്തിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഇന്ത്യയിലെ വ്യത്യസ്ത നഗരങ്ങളിലും ചിത്രത്തിന് ഇപ്പോഴും ആളുകളുണ്ട് എന്നാണ് അറിയുന്നത്. പ്രത്യേകിച്ച് തമിഴ്നാട്ടിലൊക്കെ ചിത്രം വലിയൊരു തരംഗം തന്നെ ഉണ്ടാക്കി. RDX തിയേറ്ററുകളിൽ നിന്ന് ഇതുവരെ പോയിട്ടില്ല. ഓഗസ്റ്റ് 25 ഓണം റിലീസായി പ്രദർശനത്തിന് എത്തിയ സിനിമ ഇപ്പോഴും കാണാൻ ആളുകൾ എത്തുന്നുണ്ട്. RDX 18-ാം ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ട് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് 18-ാമത്തെ ദിവസം 95 lakh rupees നേടി എന്നുള്ള വിവരമാണ് കിട്ടുന്നത്. ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ നിന്നാകെ നേടിയ കളക്ഷൻ കൂടി ചേർക്കുമ്പോൾ 70.62 crore വരും RDX മൊത്തം കളക്ഷൻ. ഔദ്യോഗിക കണക്കുകൾ ഇതുവരെ നിർമ്മാതാക്കൾ പുറത്തുവിട്ടിട്ടില്ല. 17-ാമത്തെ ദിവസമായ ഞായറാഴ്ച മാത്രം ചിത്രം 1.75 crore നേടിയെടുത്തത്. 16-ാമത്തെ ദിവസം ചിത്രം 1.5 crore ഇന്ത്യയിൽ നിന്ന് മാത്രം RDX നേടി. മുടക്ക ദിവസങ്ങളിൽ ഇപ്പോഴും ചിത്രത്തിന് വലിയ തിരക്കുണ്ട് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏകദേശം 1.5 crore എല്ലാ ദിവസവും ഒരു ഹോളിഡേ ആണെങ്കിൽ ചിത്രം നേടിയെടുക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. മിന്നൽ മുരളിക്ക് ശേഷം വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിന്റെ ബാനറിൽ സോഫിയ പോൾ നിർമ്മിച്ച ഏറ്റവും പുതിയ ചിത്രമായ RDX ഷെയ്ൻ നിഗം, ആന്റണി വർഗീസ്, നീരജ് മാധവ് എന്നിവർക്ക് പ്രധാന വേഷങ്ങളിൽ എത്തിയ ഈ സിനിമ ഗംഭീര വിജയമായി മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈ മൂന്ന് പേർക്കും ഈ ചിത്രം വലിയൊരു നേട്ടമാണ് സമ്മാനിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഈ ചിത്രം 100 crore എത്തുമോ എന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? ഇതുവരെയുള്ള കളക്ഷൻ നോക്കുമ്പോൾ ഒരു 100 crore അടുത്ത ചിത്രം ബിസിനസ് ടോട്ടൽ കളക്ഷൻ നേടിയെടുക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിലയിരുത്തുന്നത്. എന്താണ് നിങ്ങളുടെ വിലയിരുത്തൽ? 70 crore കടന്ന് മുന്നോട്ട് ഈ ചിത്രം ഇനിയും എത്ര നാൾ പിന്നിടും? 100 crore ചിത്രം നേടിയെടുക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കടന്ന് കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.